ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ബേസിക് ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പിയാണ് നോക്കാൻ പോകുന്നത്. എല്ലാ ചോക്ലേറ്റ് കേക്ക് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന, അതായത് അത്യാവശ്യം എല്ലാ കേക്ക്സിനും ബേസായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കൃത്യമായ അളവിൽ ഒരു ചോക്ലേറ്റ് കേക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. അധികം വലിച്ചു നീട്ടാത്ത വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം തന്നെ 1 കപ്പ് മൈദ ഞാൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് അരിച്ചെടുക്കണം. കൃത്യം 1 കപ്പാണ്. അതിനുശേഷം നമുക്ക് കൊക്കോ പൗഡറാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഒരു 3 സ്പൂൺ കൊക്കോ പൗഡർ ഞാൻ ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ 3 സ്പൂണ് മൈദ എടുത്തിട്ട് ഞാൻ മാറ്റി വെച്ചിട്ട് അതിന് കണക്കായിട്ടാണ് കൊക്കോ പൗഡർ ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കുറച്ച് ലൈറ്റ് ഷെയ്ഡിലാണ് കിട്ടുന്നത്. കുറച്ചും കൂടി ഡാർക്കറാണെങ്കിൽ ഒരു 4 സ്പൂൺ വരെ ചേർക്കാൻ പറ്റും. അതിനുശേഷം ഇതെല്ലാം കൂടി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. 3 വലിയ സ്പൂണാണ് ചേർക്കുന്നത്. ഇത് രണ്ടും കൂടി നന്നായി അരിച്ചെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കണം. ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയാണ് ചേർക്കുന്നത്. ബേക്കിംഗ് പൗഡർ കൃത്യം 1 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ചേർക്കുന്ന സാധനങ്ങളുടെയൊക്കെ അളവ് എപ്പോഴും കൃത്യമായിരിക്കണം. അപ്പോഴേ നമ്മൾ കേക്ക് നമ്മൾ വിചാരിച്ച പോലെ സോഫ്റ്റായിട്ട്, ക്രാക്സ് ഒന്നും കൂടാണ്ട് നല്ല സോഫ്റ്റും സ്പോഞ്ചി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇത് 1 സ്പൂൺ ഞാൻ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ളുപ്പും, ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളുപ്പും ചേർത്ത്. ഇത് അരിയേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഇട്ടിട്ട് വന്നപ്പോൾ ആ അരിപ്പയിൽ തന്നെ ഇട്ടുപോയതാണ്. ഒന്നുമില്ല, ജസ്റ്റ് അതങ്ങ് ആയി വന്നതാണ്. അപ്പോൾ ലാസ്റ്റ് ഇതെങ്കിലും കൊണ്ട് മിക്സ് ചെയ്തിട്ട് ഒരു 3 തവണ ഫുള്ളായിട്ടൊന്ന് അരിപ്പയിൽ അരിച്ചെടുക്കണം. 3 തവണ അരിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ട് വരും. അതിനുശേഷം നമുക്കത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു 4 മുട്ട, റൂം ടെമ്പറേച്ചറിൽ 4 മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. കുറച്ച് നേരം ഇങ്ങനെ നന്നായി ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ക്രീമി ടെക്സ്ചറിൽ കിട്ടും. അത്രയും ആകുന്നവരെ ബീറ്റ് ചെയ്തെടുക്കണം. ചെറിയ സ്പീഡിൽ തുടങ്ങാൻ എന്നിട്ട് കുറച്ചൊന്ന് ഹൈ സ്പീഡിലാക്കി എടുത്തതിന് ശേഷം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ ഏകദേശം ഈ ഒരു ടെക്സ്ചറിൽ കിട്ടും. ആ സമയത്ത് നമുക്ക് പൊടിച്ച പഞ്ചസാര 1 കപ്പ് ചേർത്ത് കൊടുക്കുക. അതൊന്നിച്ച് ചേർത്ത് കൊടുക്കണ്ട. ഒരു 3-4 തവണയായിട്ട് ചേർത്ത് കൊടുത്ത് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. പിന്നെയും ചേർത്ത് കൊടുക്കുക. അങ്ങനെ 4 തവണയായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ട് മിക്സായി വരും. 3-4 തവണയായിട്ടാണ് ഞാനിങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഒന്നിച്ചാക്കുമ്പം അത് കുറച്ചൊരു ശരിയായി വരില്ല എന്നുള്ളതുകൊണ്ട് ഒരു 3-4 തവണ കുറേശ്ശെ അങ്ങ് ഇട്ട് കൊടുത്ത് ബീറ്റ് ചെയ്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഒരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ നമ്മളിത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ അരിച്ചു വെച്ച ആ ഒരു മിക്സ് നമുക്കിതിലേക്ക് കുറേശ്ശായിട്ട് ചേർത്ത് കൊടുക്കാം. അതിങ്ങനെ ഒന്നായിട്ടൊന്ന് ഇട്ടിട്ട് അങ്ങനെ യോജിപ്പിക്കുകയല്ല വേണ്ടത്. കുറേശ്ശെ ഇട്ടിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. അതായത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കുക, നടുവിൽ ഇങ്ങനെ ആക്കിയിട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത് അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഒരുപാട് നമ്മൾ ഇളക്കി യോജിപ്പിച്ച് കൊടുത്താൽ നേരത്തെ നമ്മൾ ബീറ്റ് ചെയ്തെടുത്തതിൻ്റെ ബബിൾസൊക്കെ പോകും. അപ്പോൾ കേക്ക് ഒന്ന് ഫ്ലാറ്റായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ 3-4 തവണയായിട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 കപ്പ് പാലും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇടയിലായിട്ട്. അതായത് നമ്മൾ ആദ്യം കേക്കിൻ്റെ ആ ഒരു മിക്സ്ചർ ചേർത്ത് കൊടുക്കുക, ഒന്ന് ഫോൾഡ് ചെയ്യുക, എന്നിട്ട് കുറച്ച് പാലൊഴിക്കുക. അങ്ങനെ 2-3 തവണയായിട്ട് ഇത് രണ്ടും മാറി അതിലേക്ക് ഇട്ടിട്ടാണ് ഇത് ഫോൾഡ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇത് ഞാൻ കേക്കിൻ്റെ ബാറ്റർ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു കേക്ക് ടിന്നിലേക്ക് മാറ്റാം. കേക്ക് ടിന്നിൽ ആദ്യം തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം കുറച്ച് മൈദ എടുത്തിട്ട് ഒന്നിങ്ങനെ തട്ടി കൊടുത്ത് എല്ലായിടത്തും ആകുന്ന രീതിയിൽ തട്ടി കൊടുക്കുക. അതിനുശേഷം അത് എക്സ്ട്രാ വന്ന് തട്ടിക്കളഞ്ഞ ശേഷം അതിലേക്ക് വേണം നമ്മൾ കേക്കിൻ്റെ ബാറ്റർ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ മുമ്പ് ഈ മൈദേൻ്റെ ഞാൻ ചെയ്യാറില്ലായിരുന്നു. അപ്പം വെറും എണ്ണ മാത്രം ആക്കിയിട്ടാണ് ആക്കുക. അപ്പോൾ ആ സൈഡൊക്കെ ഒന്ന് പൊരിഞ്ഞു പോകും, നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത പോലെ ആയിപ്പോവും. അപ്പോൾ അങ്ങനെ ആവാണ്ട് കേക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിനുശേഷം നമുക്ക് ഈ കേക്കിൻ്റെ ബാറ്റർ മുഴുവനായിട്ട് ഒഴിച്ച് കൊടുക്കാം. 1 കിലോ വരുന്ന ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കാൻ ഈ ഒരു അളവ് മതിയാവും. അതിനുശേഷം ഇതൊന്ന് താഴെ ഒന്ന് തട്ടിക്കൊടുക്കുക. അതിൻ്റെ എക്സ്ട്രാ ബബിൾസൊക്കെ പോയതിന് ശേഷം ഞാൻ കുക്കറിലാണ് ചെയ്തെടുക്കുന്നത്. ഒരു 40-45 മിനിറ്റോളം പ്രീ ഹീറ്റ് ചെയ്യുക കുക്കർ ഒന്ന് കുറച്ച് നേരം, എന്നിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് 45 മിനിറ്റോളം ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലുള്ള ഒരു അടിപൊളി ചോക്ലേറ്റ് കേക്ക് കിട്ടും. അപ്പോൾ ചോക്ലേറ്റ് കേക്ക് മാത്രം ബേസിക് ആയിട്ട് വേണമെന്ന് വെച്ചാൽ ഇവിടെ വെച്ച് വീഡിയോ നിർത്തിക്കോളൂ. ഇനി അതിന് ശേഷം ഞാൻ കാണിക്കുന്നതെന്ന് വെച്ചാൽ മോളുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഇതിൽ ക്രീമൊക്കെ ഇന്ന് ചെയ്തെടുക്കുന്നതിൻ്റെ ഇതാണ്. കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഇത് 3 കളേഴ്സിലായിട്ടാണ് ചെയ്തെടുക്കുന്നത്. മുമ്പത്തെ ബർത്ത്ഡേ വ്ളോഗിൽ പറഞ്ഞതുപോലെ മോളുടെ ഡ്രസ്സിൻ്റെ കളറിൽ വരുന്ന 3 കളേഴ്സ് 3 പാർട്ടായിട്ട് മാറ്റി, ക്രീം ബീറ്റ് ചെയ്തതിന് ശേഷം 3 ഭാഗമാക്കി മാറ്റിയിട്ട് അതിൽ ഓരോന്നിലും ഓരോ കളറിന് ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് 3 പൈപ്പിംഗ് ബാഗിലാക്കിയതിന് ശേഷം കുഞ്ഞു നോസിൽസ്, അതായത് പല രീതിയിലുള്ള നോസിൽസ് ഇട്ടിട്ട് പലതരത്തിലുള്ള ഫ്ലവേഴ്സായിട്ട് മൊത്തം കവർ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. നടുവിൽ കുറച്ച് പ്ലെയിൻ ആക്കി വിട്ടു. അതിനുശേഷം തരത്തിലുള്ള ഫ്ലവേഴ്സായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കവർ ചെയ്തെടുക്കുകയാണ് ചെയ്തത്.
ആദ്യം വൈറ്റിൻ്റെ ഒരു ബേസായിട്ട് ഇങ്ങനെ വൈറ്റ് മുഴുവനായിട്ട് ഒന്ന് ബേസ് കോട്ടിംഗ് ആയിട്ട് ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം 3 കളേഴ്സും കൊണ്ട് റോസസും അങ്ങനെ കുറച്ച് ഫ്ലവേഴ്സും പിന്നെ ഡോട്ടായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പല രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ കൊടുക്കുന്നില്ല. 3 കളേഴ്സിനാണ് ഡ്രസ്സ് വരുന്നത്. അപ്പോൾ അതിങ്ങനെ ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും ഇങ്ങനെ ആക്കിയ നടുവിൽ എനിക്ക് പേര് എഴുതാമെന്ന് വെച്ചാൽ ടോപ്പേഴ്സ് വെച്ച് കൊടുക്കാമെന്ന് വെച്ചുകൊണ്ട് അങ്ങനെ ചെയ്ത് കൊടുത്തു. അതിൻ്റെ മുകളിൽ കുറച്ച് സിൽവർ ബോൾസ് ഷുഗർ ബോൾസും കൂടി ഒന്ന് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ബർത്ത്ഡേ കേക്കിൻ്റെ റെസിപ്പി. നേരത്തെ കാണിച്ച ചോക്ലേറ്റ് കേക്ക് നിങ്ങൾക്ക് ഏത് കേക്കിന് വേണ്ടിയിട്ട് ബേസായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ബ്ലാക്ക് ഫോറസ്റ്റിനാണെങ്കിൽ കുറച്ച് കൊക്കോ പൗഡർ അധികം ചേർക്കുക, കുറച്ച് ഡാർക്കർ ഷെയ്ഡ് കിട്ടാൻ വേണ്ടിയിട്ട്. ബാക്കിയൊക്കെ പെർഫെക്റ്റ് ആയിരിക്കും. അപ്പോൾ കൊക്കോ പൗഡർ ചേർക്കുന്നതിന് കണക്കായിട്ട് നമ്മൾ മൈദ എടുത്തിട്ട് മാറ്റണമായിരുന്നു. അത്രയേ ഉള്ളൂ, ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. ഇനി അതുപോലെ അടിപൊളി വീഡിയോസ് വരാണ്ട് വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ചാനലൊന്ന് കയറി നോക്കുക. പലതരത്തിലുള്ള വീഡിയോസ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ലൈക്കും ഷെയറൊക്കെ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.